ഈശംഷ്യായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക്ക്, ജൂൺ മാസം 5-ാം തീയതി. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 11 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ് 17-ാം അധ്യായം ഉടനീളം നമ്മൾ കാണുന്നത്. എന്നിട്ട് ഈ സുവിശേഷ ഭാഗത്ത് യേശുനാഥൻ ശിഷ്യന്മാരെ ഐക്യപ്പെടുത്തണമേ, വിശുദ്ധീകരിക്കണമേ, ലോകത്തിൻ്റെ ദുഷ്ടതയിൽ നിന്നും സംരക്ഷിക്കണമേ, അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രാർത്ഥനകൾ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് പിതാവായ ദൈവത്തോട്. അതിനിടയിൽ 17-ാം അധ്യായത്തിലെ 17-ാം വാക്യം വളരെ പ്രസക്തമാണ്. ആ വാക്യം ഇപ്രകാരമാണ്: അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണ് സത്യം. അതായത് ഇവരൈക്യപ്പെടണമെങ്കിൽ, ഇവർ വിശുദ്ധീകരിക്കപ്പെടണമെങ്കിൽ, ഇവർ ലോകത്തിൻ്റെ ദുഷ്ടതയിൽ നിന്നും സംരക്ഷിക്കപ്പെടണമെങ്കിൽ, ഇവർ കൃത്യമായിട്ടും നല്ല ശിഷ്യന്മാരായി ജീവിക്കണമെന്നുണ്ടെങ്കിൽ വചനം കൊണ്ട് ഇവർ വിശുദ്ധീകരിക്കപ്പെടണം. അപ്പോൾ വചനം കൊണ്ട് വിശുദ്ധീകരിക്കപ്പെടുക എന്നതാണ് ഏറ്റവും പ്രധാനം. അത് സാധ്യമാകണമേ എന്ന് ഈശ്വരനാഥൻ പ്രാർത്ഥിക്കുകയാണ്. എങ്ങനെയാണ് വചനം കൊണ്ട് വിശുദ്ധീകരിക്കപ്പെടാൻ സാധിക്കുക? വചനം പഠന ക്ലാസ്സുകളിൽ കേട്ട ഏറ്റവും സുന്ദരമായ വാക്യോടുകൂടി ജഗപ്രസാദനേക്ക് ഓർക്കുകയാണ്. അച്ഛൻ പഠിപ്പിച്ച ക്ലാസ്സുകളിൽ അച്ഛൻ പറയും, എന്തിനാണ് വചനമെന്ന് വചനം തന്നെ നമ്മോട് പറയുന്ന വാക്യം നമുക്ക് 2 തിമോത്യോസ് 3-ാം അധ്യായം 16 മുതലുള്ള വാക്യങ്ങളിൽ വായിക്കാൻ സാധിക്കും. 2 തിമോത്യോസ് 3-ാം അധ്യായം 16-ാം വാക്യം അതിപ്രകാരമാണ്: വിശുദ്ധലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്, അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. ഇതുവഴി ദൈവഭക്തനായ മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുകയും എല്ലാ നല്ല പ്രവൃത്തികളും ചെയ്യുന്നതിന് പര്യാപ്തനാവുകയും ചെയ്യുന്നു. അപ്പോൾ ഒരാൾ എങ്ങനെ വിശുദ്ധീകരിക്കപ്പെട്ട് ആ പുണ്യപൂർണതയിലേക്ക് വളരുന്നു എന്നത് വ്യക്തമാക്കി തരുന്ന വചനഭാഗം. വിശുദ്ധീകരണമെല്ലാം ദൈവനിവേശിതമാണ്, അവ പ്രബോധനത്തിന്, അയാളെ പ്രബോധിപ്പിച്ച് ഒരു നല്ല ക്രിസ്ത്യാനിയാക്കാൻ ശ്രമിക്കുന്നു. ശാസനത്തിന്, അയാൾ എന്തെങ്കിലും വഴിമാറിപ്പോവാൻ സാധ്യത ഉണ്ടെങ്കിൽ തിരികെ കൊണ്ടുവരാൻ സാധിക്കുന്നു. തെറ്റുതിരുത്തലിന്, അയാളുടെ തെറ്റുകളും പാപങ്ങളും ഒക്കെ തിരുത്തി അയാളെ നല്ല മനുഷ്യനാക്കാൻ പറ്റുന്നു. നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു, അയാളെ നീതിമാനാക്കാനും സാധിക്കുന്നു. ഇതുവഴി ദൈവഭക്തനായ മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുന്നു, എല്ലാ നല്ല പ്രവൃത്തികളും ചെയ്യുന്നതിന് പര്യാപ്തനാവുകയും ചെയ്യുന്നു. വളരെ സുന്ദരമായൊരു വാക്യത്തിലൂടെ പൗലോസ് അപ്പോസ്തലൻ വചനം എന്തിനു വേണ്ടിയാണ്, അഥവാ വചനം കൊണ്ട് എങ്ങനെ ഒരാൾ വിശുദ്ധീകരിക്കപ്പെടുന്നു എന്ന് വ്യക്തമാക്കി തരികയാണ്. അപ്പോൾ ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് 17-ാം അധ്യായത്തിലെ 17-ാം വാക്യം നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ കുറിച്ചിടാം. ഈശ്വരനാഥൻ നമുക്ക് വേണ്ടി, ശിഷ്യന്മാർക്ക് വേണ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്: അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണ് സത്യം. വചനം കൊണ്ട് വിശുദ്ധീകരിക്കപ്പെടുവാനുള്ള കൃപ നമുക്ക് ദൈവത്തോട് യാചിക്കാം എന്ന് തിരുസഭ ഓർക്കുന്ന വിശുദ്ധ ബോണിഫസ് എന്ന് പറയപ്പെടുന്ന വലിയ വേദപാരംഗതനായ വിശുദ്ധനെ രക്തസാക്ഷി ഓർത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മാധ്യസ്ഥയിൽ കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ദേവദാസിയായ മദർ പേത്ര മോർണിംഗ് മാനെയും നമുക്ക് ഓർക്കാം. ദീനസേവാ സഭ തുടങ്ങിയ കേരളത്തിലെ ഒരു മദർ തെരേസ എന്ന രീതിയിൽ പ്രവർത്തിച്ച ആ സന്യസ്തയെ, ദേവദാസിയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തണമെന്ന് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.